ഫ്രണ്ട്സ്, വെൽക്കം ടു എവി ക്യൂൻസ്. അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ലഞ്ച് ബോക്സ് വീഡിയോ ആയാലോ? ലഞ്ച് ബോക്സിൻ്റെ ലീഡർ ആരാന്നറിയാവോ? ചൂട് ചോറ്. അപ്പം നമുക്ക് ചൂട് ചോറ്. അപ്പം നമുക്ക് ചങ്ങാതിമാരെ വിളിച്ചാലോ? ഇനിയും നമുക്ക് പയറും പിന്നെ ഒരു ഓമയ്ക്ക ഇട്ടിട്ട തോരനായിരുന്നേ. പിന്നെ നമുക്ക് ഇന്ന് സ്പെഷ്യൽ മഷ്റൂം റോസ്റ്റ് ഉണ്ടായിരുന്നേ, നല്ല അടിപൊളി മഷ്റൂം റോസ്റ്റ്. പിന്നെ നമുക്കിന്ന് ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ചുമന്ന കോരയെന്നാണ് പറയുന്നത്. അപ്പോൾ ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഒഴിച്ചേറി നോക്കാം. ഒഴിച്ചേറിയായിട്ട് ഇന്നുണ്ടായിരുന്നത് മീൻകറി ആയിരുന്നേ. ചുമന്ന കോരയുടെ തന്നെ മീൻകറി ആയിരുന്നു ഉണ്ടായിരുന്നത്, നല്ല അടിപൊളി മീൻകറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താങ്ക്